നമസ്കാരം. നിലവിൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകരാജ്യങ്ങളിലെല്ലാം ഇലക്ട്രിക് വാഹനങ്ങൾ ചുവടുറപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അമേരിക്കൻ ആധിപത്യത്തെ മറികടന്ന് ചൈനീസ് വാഹന നിർമ്മാതാക്കളാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ വാഴുന്നത് എന്നത് വാർത്തകളിലൂടെയെല്ലാം നാം കാണുന്നതാണ്. ടെസ്ലയെ പിന്തള്ളി BYD അടുത്തിടെ ലോകത്തിലെ ഏറ്റവും വലിയ EV ബ്രാൻഡായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ചൈനീസ് വണ്ടികളെ അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും MG രാജ്യത്ത് പ്രത്യേക പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അടുത്തിടെ MG പ്രധാന ഓഹരി JSW സ്വന്തമാക്കിയതോടെ ഒരു പരിധിവരെ ഇന്ത്യൻ ബ്രാൻഡായി മാറാനും കമ്പനിക്ക് സാധിച്ചു. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് അരങ്ങുവാഴുന്ന ഇലക്ട്രിക് വാഹന വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നതും MG മോട്ടോഴ്സാണ്. ZS EV, Comet EV എന്നിങ്ങനെ രണ്ട് വൈദ്യുത വാഹനങ്ങൾ മാത്രമാണ് ബ്രാൻഡിനുള്ളതെങ്കിലും വിൽപ്പന മോശമില്ലാതെ തന്നെ നടക്കുകയാണ്. ഇപ്പോഴിതാ നിലവിൽ ഇന്ത്യയിൽ ലഭ്യമായ MG Comet EV അതേ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള A+ എന്ന കോമ്പാക്ട് ഇലക്ട്രിക് SUV അവതരിപ്പിച്ചിരിക്കുകയാണ് ബാവുജുൻ എന്ന കമ്പനി. SAIC എന്ന മാതൃകാ കമ്പനിയുടെ കീഴിൽ വരുന്ന വ്യത്യസ്ത ബ്രാൻഡുകളാണ് MG, ബാവുജുൻ എന്നിവ. ആയതിനാൽ തന്നെ EV മോറിസ് ഗ്യാരേജിന്റെ ലോഗോയിൽ റീബാർജ് ചെയ്ത് എത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. 2024 മാർച്ചോടെ ചൈനയിൽ പുതിയ A+ എന്ന കോമ്പാക്ട് 5-ഡോർ ഇലക്ട്രിക് SUV വിൽപ്പനയ്ക്കെത്തും. ചെറിയ 3-ഡോർ എപ്പിനേക്കാൾ പ്രായോഗികമാണെന്ന് വേണം ഇതിന് പറയാൻ. ഇന്ത്യയിലെത്തിയാൽ ടാറ്റ പഞ്ച് EV ഇതിന്റെ പ്രധാന മത്സരം. 3-ഡോർ പതിപ്പിൽ നിന്നും 5-ഡോറുകൾ ഉൾക്കൊള്ളിക്കാൻ വാഹനത്തിന് നീളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 3.4 മീറ്റർ നീളവും 1760 mm വീതിയും 1726 mm ഉയരവുമാണ് ഈ വണ്ടിക്ക് ഉള്ളത്. ഈ ഡിസൈനിലേക്ക് നോക്കിയാൽ ഡിഫൻഡർ ലക്ഷറി SUV സ്റ്റൈൽ, ബ്ലാക്ക് ഔട്ട് സി പില്ലർ, പുതിയ അലോയ് വീലുകൾ എന്നിവയിൽ മാറ്റങ്ങൾ ഉണ്ടെങ്കിലും A+ ഡിസൈനിന്റെ കാര്യത്തിൽ ഏതാണ്ട് സമാനമാണ്. 3-ഡോറിൽ ലഭ്യമായ ബാക്ക്ഡോർ LCD സ്ക്രീനിന്റെ അഭാവവും ഈ പുത്തൻ ഇലക്ട്രിക് വണ്ടിയെ വേറിട്ട് നിർത്തുന്നുണ്ട്. ബോക്സി രൂപത്തിലുള്ള EV ജിംനിയിൽ നിന്ന് വരെ സ്റ്റൈൽ കടമെടുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹെഡ്ലൈറ്റുകൾക്ക് പോർഷയിൽ കണ്ടുവരുന്ന തരത്തിലുള്ള ഗ്രാഫിക്സും ഉണ്ട്. അതോടൊപ്പം സ്ലാബ് സൈഡഡ് സ്റ്റൈലിങ്ങും ഷാർപ്പ് ഹെഡ്ലൈറ്റ് യൂണിറ്റുകൾ വരെ പോർഷെ കാറുകൾക്ക് സമാനമാണ് ഇതിൽ കാണുന്നത്. ബാവുജുൻ ഇതുവരെ A+ കോമ്പാക്ട് ഇലക്ട്രിക് SUV ബാറ്ററി സ്പെസിഫിക്കേഷനുകൾ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഈ ഒരു കുഞ്ഞ മോഡലിലെ 28.1 kWh ബാറ്ററിയേക്കാൾ വലിയ യൂണിറ്റുമായി വരുമെന്ന് ഉറപ്പാണ്. A+ എന്തായാലും 401 km റേഞ്ചോളം വാഗ്ദാനം ചെയ്യുമെന്നാണ് കമ്പനി വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം FCLTC സൈക്കിളിൽ 303 km റേഞ്ചാണ് അവകാശപ്പെടുന്നത്. റിയർ ആക്സിലിൽ ഘടിപ്പിച്ചിരിക്കുന്ന 102 BHP മോട്ടോറിൽ നിന്നാണ് വാഹനത്തിന് പവർ വരുന്നത്. ബാവുജുൻ EV പരമാവധി 180 km വരെ വേഗത കൈവരിക്കാനാകുമെന്നതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ബാവുജുൻ MEV SUVകളും MG Comet EV ഒരേ ഗ്ലോബൽ സ്മോൾ ഇലക്ട്രിക് വെഹിക്കിൾ അതായത് GSEV പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് ഉള്ളതെന്നും 2023 മധ്യത്തോടെ MG മോട്ടോഴ്സ് ഇന്ത്യ എപ്പിന്റെ ഡിസൈൻ ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ടെന്നതും കണക്കിലെടുക്കുമ്പോൾ EV നമ്മുടെ നിരത്തുകളിലേക്കും അധികം വൈകാതെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത 6 മാസത്തിനിടയിൽ തന്നെ ചിലപ്പോൾ ലോഞ്ച് ഉണ്ടായിരിക്കുമെന്നും അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. 5-ഡോർ പതിപ്പിന് പകരം സിറ്റി യാത്രകൾക്ക് അനുയോജ്യമായ F3-ഡോർ മോഡൽ ആയിരിക്കാനാണ് സാധ്യത. MG Comet EV അധിഷ്ഠിത SUV പ്രധാന എതിരാളി അടുത്തിടെ പുറത്തിറക്കിയ ടാറ്റ പഞ്ച് EV ആയിരിക്കും.